ഓക്കെ ഡിയർ സ്റ്റുഡൻസ്, നെക്സ്റ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സെയിൽസ് ഡേ ബുക്കാണ്. എങ്ങനെയാണ് സെയിൽസ് ഡേ ബുക്ക് പ്രിപ്പയർ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് സെയിൽസ് ബുക്ക് എന്നൊക്കെ എന്താണെന്നും അതിൻ്റെ പെർഫോം എന്താണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ സെയിൽസ് ബുക്കിൽ എന്ത് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ? ഓൺലി ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ, ക്യാഷ് സെയിൽസ് റെക്കോർഡ് ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോബ്ലം എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. First one, from the following details relating to the sale of stationery goods, you are required to prepare sales day book and show ledger account in the book of Narayan. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് സെയിൽസ് ബുക്ക് പ്രിപ്പയർ ചെയ്യാനും ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനാണ്. ആരുടെ? നാരായണൻ എന്ന് പറയുന്ന ആളുടെ. അയാൾ സ്റ്റേഷനറി ഗുഡ്സ് സെയിൽ ചെയ്യുന്നതാണ് ഇവിടെ ട്രാൻസാക്ഷൻ മൊത്തം തന്നിട്ടുള്ളത്. സോ ഓഗസ്റ്റ് 1 സോൾഡ് ടു ബാസി ബ്രദേഴ്സ് 200 lead pencils at ₹10 per pencil and 20 pens at what is 5 each. Then another transaction എന്ന് പറയുന്നത് കാശ്നാഥ് സൺസ് പർച്ചേസ്ഡ് 60 pens at ₹5, 10 bundle of paper at ₹40 per bundle. Then August 15 sold to at a table to Ramanath ₹300. Then August 25 sold to Balakrishnan 500 notebooks at ₹20 each, 30 pens at ₹30 each. Then August 26 sold to Janagi 50 office files at ₹20 per files, 50 pencil at ₹4 per pencil. Then August 27 sold to Aswani old typewriter for ₹200. Then August 30 sold 100 pens to Madhu for cash ₹2000. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളത് നോക്കാം. സെയിൽസ് ഡേ ബുക്ക് പ്രകാരം സെയിൽസ് ഡേ ബുക്കിൽ ഓഗസ്റ്റ് 1 ബാസി ബ്രദേഴ്സ് എന്ന് പറയുന്നതാണ് നമുക്കിവിടെ കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താണ് ട്രാൻസാക്ഷൻ എന്നുള്ളത് ഇവിടെ എഴുതിയതാണ്, നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. സോ 200 പെൻസിൽ at ₹10, 2000, 20 പെൻ 5 എന്താണ് 100, അങ്ങനെ ടോട്ടൽ എമൗണ്ട് കോളത്തിൽ എഴുതി 2100. Then August 14 കാശ്നാഥ് സൺസ് 60 pen at ₹5, 300. Then 10 bundle of paper at ₹40 per bundle, so 400. അങ്ങനെ ടോട്ടൽ എമൗണ്ട് കാശ്നാഥ് സൺസിൻ്റെ 700. ദെൻ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് സെയിൽ ചെയ്തിട്ടുള്ളത് 500 നോട്ട്ബുക്ക് at ₹20 each, that is 1000. Then 30 pens at ₹30 each, that is 900. Then ടോട്ടൽ 1900. ദെൻ അനദർ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ടുണ്ട് സോൾഡ്. ഓഗസ്റ്റ് 15 ഒരു ട്രാൻസാക്ഷൻ തന്നിട്ടുണ്ട്, സോൾഡ് എ ടേബിൾ ടു രാമനാഥ് എന്നുള്ളത് 300. അത് നമ്മൾ എന്ത് ചെയ്യില്ല, ഇവിടെ കൊടുക്കില്ല. കാരണം ഇവിടെ ഗുഡ്സ് സെയിൽ ചെയ്തത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ടേബിൾ എന്ന് പറയുന്നത് ഒരു അസറ്റാണ്, അതുകൊണ്ടാണ് അതെന്ത് ചെയ്യാത്തത്, സെയിൽസ് ബുക്കിൽ എൻ്റർ ചെയ്യാത്തത്. ഓക്കെ, സെയിൽ ഓഫ് അസറ്റ് ഒരിക്കലും ഈ സെയിൽസ് ബുക്കിൽ റെക്കോർഡ് ചെയ്യില്ല. സെയിൽസ് ഓഫ് ഗുഡ്സ് മാത്രമേ, അതും ഓൺ ക്രെഡിറ്റ് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ. ഓക്കെ, ദെൻ 26 ജാനകി എന്ന് പറയുന്ന ആൾക്ക് 50 ഓഫീസ് ഫയൽസ് at ₹20 per ഫയൽ എന്നുള്ളത് അത് കൊടുത്തു. ഓഫീസ് ഫയൽ at ₹20 ഈച്ച്. ദെൻ അത് 1000 ടോട്ടൽ, 50 × 20 1000. ദെൻ 50 × 4 എന്താണ് 200. ദെൻ ടോട്ടൽ 1200 നമ്മൾ എഴുതി. അങ്ങനെ ഇത് മൊത്തമായിട്ട് ടോട്ടൽ ചെയ്തിട്ട് 5900 എന്ത് ചെയ്തു, ഓഗസ്റ്റ് 31 എന്ന് പറഞ്ഞിട്ട് സെയിൽസ് അക്കൗണ്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇവിടെ 2 ട്രാൻസാക്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു 27, അതായത് സോൾഡ് ടു വാസ്വാനി ഓൾ ടൈപ്പ് റൈറ്റർ, അതെന്ന് പറയുന്നത് എന്താണ്, ഇവരുടെ അസറ്റാണ്, അതുകൊണ്ട് അത് ഇവിടെ കൊടുക്കില്ല. അതേപോലെ തന്നെ സോൾഡ് 100 പെൻ ടു മധു ഫോർ ക്യാഷ് ₹2000, അത് എന്ന് പറയുന്നത് എന്തിനാണ് സെയിൽ ചെയ്തിട്ടുള്ളത്, ക്യാഷിനാണ്, അതും സെയിൽസ് ഡേ ബുക്കിൽ കാണിക്കില്ല. സോ ദാറ്റ് ഇസ് വൈ അതെന്ത്, ഈ 3 ട്രാൻസാക്ഷനും ഇതിൽ എന്ത് ചെയ്യാതിരുന്നത്, റെക്കോർഡ് ചെയ്യാതിരുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, എമൗണ്ട് കോളം ടോട്ടൽ ചെയ്തിട്ട് 5900 എഴുതി. അപ്പോൾ ആ സെയിൽസ് അക്കൗണ്ട് ബുക്കിൽ നമ്മൾ എന്ത് ചെയ്തു, അത് നമ്മുടെ ഇവിടെ എന്താണ് ക്രെഡിറ്ററാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ എന്ത് ചെയ്തു, ക്രെഡിറ്ററായിട്ട് ചെയ്തു. ബൈ സൺറൈസ് ആസ് പെർ സെയിൽസ് ഡേ ബുക്ക് എന്ന് പറഞ്ഞിട്ട് സെയിൽസ് അക്കൗണ്ടിൽ 5900 എന്ന് പറഞ്ഞിട്ട് എഴുതി. പിന്നെ നമുക്കറിയാം ബാക്കിയുള്ള 4 ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ആരുമായിട്ടുള്ള, ഓരോ വ്യക്തികളുമായിട്ടുള്ളതാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ സെയിൽ ചെയ്താലുള്ള ട്രാൻസാക്ഷൻ നമുക്കറിയാം, ബാസി ബ്രദേഴ്സ് അക്കൗണ്ട് അപ് ടു സെയിൽ അക്കൗണ്ട്, അതുപോലെ തന്നെ കൈലാഷ് സൺ അക്കൗണ്ട് അപ് ടു സെയിൽ അക്കൗണ്ട്, ബാലകൃഷ്ണൻ അക്കൗണ്ട് അപ് ടു സെയിൽ അക്കൗണ്ട്, ജാനകീസ് അക്കൗണ്ട് അപ് ടു സെയിൽ അക്കൗണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ഓരോ ലെഡ്ജർ അക്കൗണ്ട് ആക്കിയിട്ട് മാറ്റി. ബാസി ബ്രദേഴ്സ് അക്കൗണ്ട് ടു സെയിൽ അക്കൗണ്ട് എത്രയാണ്, 2100 ആണ്. ദെൻ കൈലാഷ് സൺസ് അക്കൗണ്ട് ടു സെയിൽസ് അക്കൗണ്ട് 700 ആണ്. ദെൻ ബാലകൃഷ്ണൻ അക്കൗണ്ട് ടു സെയിൽസ് എന്താണ് 1900 ആണ്. ദെൻ ജാനകീസ് അക്കൗണ്ട് എന്താണ് ടു സെയിൽസ് എന്താണ് 1200 ആണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെയിൽസ് ബുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്.